ഹായ്, കൊച്ചു കൊച്ചു ടിപ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ടൈം ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കൊറോണയും പ്രശ്നങ്ങളും ഒക്കെയാണ്, എല്ലാവരും നന്നായിട്ട് കെയർ ചെയ്യുക. പിന്നെ ഇന്നത്തെ വീഡിയോ നമ്മുടെ പല്ല് നന്നായിട്ട് വെളുപ്പിക്കാൻ കുറച്ച് ഹോം റെമഡീസാണ്. പല്ലിൻ്റെ മഞ്ഞ കളറൊക്കെ മാറി, പല്ലിൽ പിടിച്ചിരിക്കുന്ന അഴുക്കും കറയൊക്കെ മാറി, പല്ല് നല്ല വെളുപ്പിച്ച് വെക്കാനായിട്ട് കുറച്ച് ഹോം റെമഡീസ് ഇപ്പോൾ കാണിക്കാം. പിന്നെ കുറേ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ പല്ല് മഞ്ഞ കളറിൽ ഇരിക്കുന്നത്. നല്ല ചൂട് ചായയും കാപ്പിയൊക്കെ കുടിക്കുമ്പോഴും, പിന്നെ കാപ്പിയും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഉടനെ നിങ്ങൾ വാ കഴുകണം, അല്ലെങ്കിൽ ആ കറയെല്ലാം പിടിച്ചിട്ട് അഴുക്കാവും. പിന്നെ സിഗരറ്റ് വലിക്കുന്നവർക്കും ആ കറയൊക്കെ പിടിച്ചിട്ടുമൊക്കെ പല്ലിന് മഞ്ഞ കളർ വരാം. അപ്പോൾ ഫസ്റ്റ് റെമഡി, കുറച്ച് കോൾഗേറ്റ് എടുക്കണേ. കുറച്ച് കോൾഗേറ്റിനകത്തോട്ട് നമ്മുടെ ചാർക്കോൾ പൗഡർ. ചാർക്കോൾ പൗഡർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ കാണാത്തവർ കണ്ട് നോക്കിയാൽ മതി ചാർക്കോൾ പൗഡർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഒരു അര സ്പൂൺ ചാർക്കോൾ പൗഡറും കിട്ടും, നല്ലോണം മിക്സ് ചെയ്യണം. കോൾഗേറ്റും ചാർക്കോൾ പൗഡറും ഇത് നന്നായിട്ട് പല്ല് വെളുപ്പിക്കും കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ബ്രഷ് എടുത്തിട്ട് അതിൽ മുക്കി നന്നായിട്ട് അങ്ങ് പല്ല് തേച്ചാൽ മതി. അടുത്തത് ആര്യവേപ്പില ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുന്നതാണേ. ഇതിങ്ങനെ എല്ലാവരും കുറച്ച് പൊടിച്ച് വെക്കണം. പിമ്പിൾസ് ഒക്കെ വരുന്നവർക്ക് ഇതിനകത്ത് അലോവേര ജെല്ലും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഫേസിലിട്ടാലും വളരെ നല്ലതാണേ. അടുത്ത നമ്മുടെ റെമഡി, കുറച്ച് പേസ്റ്റും ഒരു അര സ്പൂണ് ആര്യവേപ്പില പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഈ ആര്യവേപ്പില ആണെങ്കിൽ ഗം ഡിസീസ്, ബാക്ടീരിയ എല്ലാം മാറാൻ വളരെ നല്ലതാണ് കേട്ടോ. ആര്യവേപ്പില കൊണ്ട് ബാക്കി എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവർ ഇത് വെച്ച് പല്ല് തേക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതും ഇതുപോലെ തന്നെ, എന്നിട്ട് നമ്മൾ ബ്രഷിൽ മുക്കിയിട്ട് നന്നായിട്ട് പല്ല് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ അടുത്ത റെമഡി, കുറച്ച് പുളി, പിന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണേ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, പുളി, മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, ഇത് മൂന്നും നാലും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ പുളിയും ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ വെച്ച് പല്ല് തേച്ചാൽ നന്നായിട്ട് പല്ല് വെളുക്കും. അടുത്തത് കുറച്ച് ആംല പൗഡർ, നെല്ലിക്ക പൊടിയെ, അതെല്ലാം കടയിലും മേടിക്കാൻ കിട്ടും. ഈ ആംല പൗഡറിനകത്തോട്ട് കുറച്ച് നാരങ്ങ നീര്, ലെമൺ ജ്യൂസും കൂടെ പിഴിഞ്ഞു കൊടുക്കണം. ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ നെല്ലിക്കാപ്പൊടിയും നാരങ്ങ നീരും കൂടെ മിക്സ് ചെയ്ത് തേച്ചാലും നന്നായിട്ട് പല്ല് വെളുക്കും. നമ്മുടെ ലാസ്റ്റ് റെമഡി, കുറച്ച് ബേക്കിംഗ് സോഡയും പേസ്റ്റും. ഈ ബേക്കിംഗ് സോഡയും പേസ്റ്റും കൂടെ മിക്സ് ചെയ്ത് പല്ല് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പല്ലെല്ലാം കറയും അഴുക്കുമൊക്കെ മാറും. പക്ഷേ ഇത് ഡെയിലി തേക്കണ്ട കേട്ടോ. ബേക്കിംഗ് സോഡയും പേസ്റ്റും കൂടെ ഇത് നന്നായിട്ട് പല്ല് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പല്ല് നല്ല വെളുക്കുന്നതായതെല്ലാം കാണിച്ചത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.